Thank you, Lord. Hallelujah, hallelujah. ഇന്ന് പകൽക്കാലം ആ ദൈവത്തെ ആരാധിപ്പാൻ കർത്താവ് നമുക്ക് കൃപ നൽകി. എത്ര വ്യക്തികൾ അനർത്ഥങ്ങളിലൂടെ ഈ ലോകത്തിൽ മാറ്റപ്പെട്ടു. എത്ര വ്യക്തികൾ മാരക രോഗികളായി ഭവനങ്ങളിൽ വിശ്രമിക്കുന്നു, ഹോസ്പിറ്റലിലായിരിക്കുന്നു. ദൈവം നമ്മളെ വിടിവിച്ച വിധം, ദൈവം നമ്മളെ നടത്തിയ വിധങ്ങൾ, ദൈവം നമ്മളെ പുലർത്തിയ വിധങ്ങൾ ഓർത്ത് ഇന്ന് പകൽ നാം ദൈവത്തെ ആരാധിക്കുവാൻ പോവുകയാണ്. എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്നും മതിയായവൻ. ഓർക്ക, ചലിക്കുന്ന ശരീരങ്ങളാൽ പ്രഭാതത്തിൽ ബെഡ്റൂമിൽ ആരോഗ്യത്തോടെ എഴുന്നേൽക്കുവാൻ കർത്താവ് നമുക്ക് തന്നത് കഴിച്ച ഭക്ഷണത്തിന് ഗുണനിലവാരമല്ല, നാം പാർത്ത വീടിന്റെ സുരക്ഷിതത്വമല്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങാതെ ഉറങ്ങാതെ ഇന്നലെ രാത്രികൾ അവ നമ്മളോട് കൂടെ ഇരുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഓർക്കുക, എന്നെ കരുതുവാൻ, കാക്കുവാൻ, പാലിപ്പാൻ യേശു എന്ന് മതിയായവൻ. ഇന്നലകളിൽ നമ്മളെ നടത്തിയ ദൈവം, ഇന്ന് നമ്മളെ ഈ ഭൂമി നിർത്തിയ ദൈവം, നാളെയും പരിപാലിക്കുവാൻ, നാളെയും ചാവകാലത്ത് ക്ഷേമത്തോടെ നമ്മളെ പോറ്റുവാൻ ആ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ആ പ്രത്യാശയോടെ ആ വരികൾ പാടി നമ്മുടെ ദൈവത്തെ നമുക്ക് സ്തുതിക്കാമല്ലോ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വരുമാവത്തിൽ നൽകുണതാം ഇരുത്താവത്തിൽ നൽകാനത്താം, വരുമാവത്തിൽ നൽകുണതാം ഇരുത്താവത്തിൽ നൽകാനത്താം. ആരും കേൾക്കാവോ
ഇരുച്ചിറകുകൾ കൊണ്ട് അവൻ നമ്മളെ മറച്ചു. ഇരുച്ചിറകുകൾ കൊണ്ട് ആ കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ മറയ്ക്കുന്നത് പോലെ അവൻ നമ്മളെ മറച്ച് ഒത്തിരി ഒത്തിരി സൈന്യങ്ങൾ, ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ, ഒത്തിരി ഒത്തിരി ദുർഘട വീടുകളിലൂടെ നാം കടന്നു വന്നവരാണ്. പക്ഷേ അവൻ മറച്ചില്ലായിരുന്നുവെങ്കിൽ, അവൻ സൂക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ എണ്ണത്തിൽ പലരും കുറഞ്ഞേനെ. അവൻ പരിപാലിച്ചില്ലായിരുന്നുവെങ്കിൽ പലരും മാരക രോഗികളായി മാറിയേനെ. അവൻ പരിപാലിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ വിശുദ്ധ ആരാധനയിൽ ഇങ്ങനെ കാര്യങ്ങൾ തന്റെ ദൈവത്തെ ആരാധിക്കുവാൻ കഴിയത്തില്ലായിരുന്നു. പക്ഷേ മണ്ണില സൈന്യം ഇറങ്ങിയത്, പക്ഷേ ചിറക് പിടിച്ചത് സ്വർഗമാ. ഇന്നും പകൽ എത്ര പേർക്ക് ബോധ്യമുണ്ട്, ആ ചിറകിന്റെ മറവിൽ എന്നെ സൂക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ ആരൊക്കെയോ ഈ ഭൂമിയിൽ നഷ്ടപ്പെട്ടു പോയേനെ, ആരൊക്കെ കണ്ണുകൾ നിറഞ്ഞേനെ. ഇന്നത്തെ ആരാധനയിൽ എണ്ണത്തിൽ പലരും കുറഞ്ഞു പോയേനെ. പക്ഷേ ദോഷങ്ങളൊന്നും ഭവിക്കാതെ അല്പഭാരം വന്നു, അല്പപ്രയാസം വന്നു, പക്ഷേ ദോഷം തട്ടാതെ അവൻ നമ്മളെ പരിപാലിച്ചു. അവന്റെ വിശ്വസ്തതകൾ, ആ ദൈവത്തിന്റെ കരുതൽ, ആ ദൈവത്തിന്റെ കൃപ നോക്കുമ്പോ, ഇന്ന് പകൽ ജീവിതത്തിന്റെ പശ്ചാത്തലം നോക്കുമ്പോ ഓർക്കുക, ശ്രേഷ്ഠതകളൊന്നും പറയുവാനില്ല, കുലമഹത്വങ്ങളൊന്നും പറയുവാനില്ല, വിദ്യാഭ്യാസങ്ങളൊന്നും പറയുവാനില്ല, പ്രൗഢികളൊന്നും പറയുവാനില്ല. എന്നിട്ടും യോഗ്യതയില്ലാത്ത എന്നെ അവന്റെ ചിറകിന്റെ കീഴിൽ മറച്ചുവെങ്കിൽ എന്തോ ഒരു ശേഷിപ്പിന് വേണ്ടി ദൈവം എന്നെ വെച്ചിരിക്കുന്നത്. ഇന്ന് പകലക്കാല മാതാപിതാക്കളെ കുറിച്ച് വലിയ സ്വപ്നങ്ങളില്ലായിരിക്കാം, സമൂഹത്തിനെ കുറിച്ച് വലിയ സ്വപ്നമില്ലായിരിക്കാം. പക്ഷേ ഒന്ന് ഞാൻ പറയാ, ചിറകിന്റെ കീഴിൽ മറച്ചുവെന്നൊരു പദ്ധതിയുണ്ട്. നിന്നെ വെട്ടിക്കളയുവാൻ വേണ്ടിയല്ല ദൈവം നിന്നെ ആക്കിയത്, ചെത്തി വെടിപ്പാക്കി പുതിയ ഫലം നിന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. പുതിയ പുതിയ അനുഭവങ്ങൾ നിന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. പുതിയ പുതിയ സ്വപ്നങ്ങൾ നിന്നിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പുതിയ പുതിയ അനുഭവങ്ങൾ എന്റെ കർത്താവ് ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എത്ര പേർക്ക് തീരുമാനത്തോടെ ഇന്ന് പകലക്കര പറയുവാൻ കഴിയും, എന്നിൽ കാട്ടൊലിവിന്റെ അനുഭവമാ ഇന്നലകളിൽ സംഭവിച്ചുവെങ്കിൽ ഒരു തീരുമാനത്തോടെ ഈ വിശുദ്ധ ആരാധന ഞാൻ ഇരിക്കുക. ഇനിയും എന്നെ അവൻ ചെത്തുമ്പോൾ ഇന്ന് പകൽ എനിക്ക് മനസ്സിലായി, ഒരു പുതിയ അനുഭവത്തിലേക്ക് അവൻ എന്നെ കൊണ്ടു
കൊണ്ടുപോകുകയാണ്. ഇന്ന് പകരം കരങ്ങൾ ചേർത്തടിക്കണ്ട. നാം എല്ലാം കരങ്ങൾ ചേർത്തടിച്ചു ദൈവത്തെ സ്തുതിച്ചു. ഇനി കരങ്ങൾ ചേർത്തടിക്കണ്ട. ഇന്ന് പകരം കാലം നടത്തിയ വിധങ്ങളെ ഓർത്ത് ഒന്ന് ധ്യാനിച്ചു പാടിയതിനു ശേഷം പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയങ്ങളെ വേർതിരിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എല്ലാവരും ചേർന്ന് പാടിയാട്ടെ. മനുഷ്യന് നമ്മുടെ ആശ്രയം വെക്കണ്ട. സഹായിക്കുവാൻ കഴിവുള്ള ദൈവകരത്തിൽ ആശ്രയിക്കാമല്ലോ. ഒരിക്കൽ കൂടെ ആശ്രയിപ്പാൻ
ആശ്വസിക്കാനൊരു ഇടവുമില്ല. എനിക്കൊരു തുണനിയേ എല്ലാ മാറിപ്പോകാത്തൊരു
പരിഹാരം
പാടി നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. സ്തോത്രം, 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 സ്തോത്രം. Mariposa
കാത്തോരു വറ്റത്താമേ ആമല്ല ആരുതി ജീവൻ വരുമോ പാലിപ്പോ കാത്തോരു വറ്റത്താമേ ആമല്ല ആരുതി ജീവൻ വരുമോ പാലിപ്പോ കാത്തോരു വറ്റത്താമേ ആമല്ല ആരുതി എന്നിൽ ഞാൻ സേവിക്കുന്ന ദൈവത്തിന് കഴിയുമെങ്കിൽ ഇന്ന് പകൽ എത്ര പേർക്ക് ആ ഒരു നല്ല ഉറപ്പുണ്ട്? ചില കുരുക്കുകളെ അടിച്ചവനെ പുറത്തു കൊണ്ടുവരുന്നതിന് പിന്നിൽ എന്റെ മഹത്വം വെളിപ്പെടുത്തുവാനല്ല, ഞാൻ സേവിക്കുന്ന ദൈവം ആരെന്ന് ശത്രുക്കൾ കാണെ മേശയൊരുക്കുവാൻ കരുത്തുള്ള ഒരു ദൈവത്തിന്റെ കരം പ്രാർത്ഥിക്കുന്ന ഭക്തന് വേണ്ടി വെളിപ്പെടുകയാണ്. യഹോവയുടെ അവിടെ ഇങ്ങനെ വായിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയമിറങ്ങി വിടുവിക്കും. അപ്പൊ നമുക്ക് മനസ്സിലായി ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് തക്ക സമയമാണ്. കഴിഞ്ഞ ദിവസം ദൈവദാസ് കൂടെ പറഞ്ഞൊരു കാര്യമാണ്, അത് പുറകോട്ട് ഇറങ്ങുകയും ചെയ്യത്തില്ല, മുമ്പോട്ട് കയറുകയും ചെയ്യത്തില്ല. 10 മണിക്ക് ഒരു ദൂത് നടക്കുമെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറഞ്ഞ 9:50 ദൂത് നടന്നാൽ വെളിപ്പാട് തെറ്റും, 10:01 നടന്നാൽ വെളിപ്പാട് തെറ്റും. പക്ഷേ ദൈവാത്മാവ് 10 മണി എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി ചെയ്യും. അങ്ങനെയെങ്കിൽ കുരുക്ക് മുറുകുമ്പോഴോ വഴി അടയുമ്പോഴോ സാധ്യത കുറഞ്ഞു പോയെന്ന് ചിന്തിക്കരുത്, ഇനിയും രക്ഷ ഇല്ല എന്ന് ചിന്തിക്കരുത്. ദൈവത്തിന്റെ സമയമാകുമ്പോൾ നിന്നെ വിടുവിക്കുവാൻ നീ അറിയാതെ തന്നെ നിന്റെ വിഷയങ്ങളെ ഇന്ന് പകർക്ക് തലമേൽപ്പിച്ചുകൊണ്ട് സ്വർഗം ചാഞ്ഞിറങ്ങി വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തനെ വിടുവിക്കുവാൻ ദൈവത്തിന്റെ കരമിറങ്ങുമെങ്കിൽ ഇന്ന് പകൽ എത്ര പേർക്ക് ബോധ്യമുണ്ട്? സമയം വൈകി എന്ന് ചിന്തിക്കരുത്, സാധ്യതകൾ അടഞ്ഞുവെന്ന് ചിന്തിക്കരുത്, എല്ലാം കൈവിട്ടു പോയെന്ന് ചിന്തിക്കരുത്. ഇന്ന് പകലക്കാലം പുതിയൊരു അധ്യായത്തെ തുറക്കുവാൻ ദൈവത്തിന്റെ കരം പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഇറങ്ങി വരുവാനിടയായി മാറും. ദൈവത്തെ നമ്മൾ വിശ്വസിക്കണം. നിങ്ങൾ പ്രാർത്ഥിച്ചവരും സാക്ഷ്യം പറഞ്ഞപ്പോഴൊക്കെ പറഞ്ഞ് ഓപ്പറേഷൻ വിധിയപ്പെടരുത്, ദൈവത്തിന് ഒറ്റ സെക്കൻഡുകൾ മതി. കഞ്ഞി കാടിയായി കഴിഞ്ഞാൽ എടുത്തു കളയാനേ പറ്റൂ, പക്ഷേ അതിനെ പഴയ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. ഡോക്ടറുടെ വാക്കിന് വലുതായി കാണാതെ, ചുറ്റുപാട് പറഞ്ഞ വ്യക്തികൾ വലുതായി പറയാതെ, ഇതിനു മുമ്പ് പറഞ്ഞ പേക്ഷിന്റെ പറഞ്ഞത് വാക്ക് വലുതായി കാണാതെ, ഇന്ന് പകലക്കാലം അവരുടെ നാവിനെ അടച്ചുകൊണ്ട്, അവരുടെ വായെ അടച്ചുകൊണ്ട് ഭക്തന് വേണ്ടി പുതിയതൊന്ന് ചെയ്യുവാൻ ഇന്ന് പകലക്കാലം നാം സേവിക്കുന്ന ദൈവത്തിന് കഴിയുമെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്കുന്നത് ദൈവത്തിനൊന്നും അസാധ്യമല്ല. മനുഷ്യന് അസാധ്യമായ കാര്യങ്ങൾ നിങ്ങൾ എന്റെ അടുക്കൽ കൊണ്ടുവരികയാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. പ്രാർത്ഥിക്കുന്നവനെ വിടിവിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനല്ല, ജനപ്രതിനിധിക്കല്ല, പഞ്ചായത്ത് മെമ്പറിനല്ല. ഭക്തനെ വിടിവിക്കേണ്ട ഉത്തരവാദിത്തം ദൈവത്തിന്. ലോകത്തിന്റെ ഗവൺമെന്റ് കണ്ണടച്ചാല് പ്രാർത്ഥിക്കുന്നവനവർക്ക് വേണ്ടി സ്വർഗത്തിന്റെ കിളിവാതിൽ തുറക്കുവാൻ ദൈവം ശക്തന. അതുകൊണ്ട് ഇത് പകലൊക്കെ മൗനതയോടെ ഇരിക്കുന്ന പകലല്ല എനിക്കിങ്ങനെ സംഭവിച്ചോ, എന്റെ കുടുംബത്തിന് ഇങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചിന്നത്തോടെ ഇരിക്കാതെ ഇന്ന് പകലൊക്കെ ആർക്കും തുറക്കാത്ത ചിലത് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങളെ ചെയ്യുവാൻ നമ്മുടെ കർത്താവ് ഇന്ന് പകലക്കാലം ശക്തനായി ഇറങ്ങി വരികയാണ്. ദൈവത്തിന് ഭൂമിയിൽ നിന്ന് ഒരുവനെ എഴുന്നേൽപ്പിക്കാമായിരുന്നു, പക്ഷേ ഭക്തനെ വിടിവിക്കുവാൻ ദൈവത്തിന് ഒരു ജനപ്രതിനിധി എഴുന്നേൽപ്പിക്കാമായിരുന്നു, ദൈവത്തിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ എഴുന്നേൽപ്പിക്കുമായിരുന്നു, ദൈവത്തിന് നാട്ടിലൊരു പണമുള്ളവർക്ക് പ്രമാണി എഴുന്നേൽപ്പിക്കാമായിരുന്നു. പക്ഷേ ഒന്നും ഞാൻ പറയാം, മിടുക്കനാതിന്റെ പൂട്ടിയത് ഇനി മനുഷ്യനെ കൊണ്ട് അഴിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമെങ്കിൽ ഇനി ദൈവത്തെ കൊണ്ട് പറ്റത്തുള്ളൂ. ഇന്ന് പകൽ എത്ര പേർക്ക് ബോധ്യമുണ്ട്? ഇന്ന് പകലക്കാലം എത്ര വലിയ ശത്രുവാണെങ്കിലും പ്രബലനാണെങ്കിലും നിന്നെ ഇന്ന് പകലക്കാൽ വിടുവിക്കുവാൻ മണ്ണിനൊരുത്തിനെയല്ല ദൈവം ഇറക്കുന്ന
ദൂതന്മാരെ നിന്റെ അരികിലേക്ക് ഇറക്കി വന്നു അവൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ എന്റെ കർത്താവ് ശക്തനാണ്. അതുകൊണ്ട് തിരിച്ചറിയുക, ഈ ഭക്തന്റെ ജീവിതത്തിൽ അവൻ കുരുക്കിനകത്തകപ്പെട്ടിരിക്കുക, അവൻ വേദനയകപ്പെട്ടിരിക്കുക. യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയം ഇറങ്ങി പിടിപ്പിച്ചു. അവർക്ക് നമുക്കറിയാം, ജനപ്രതിനിധികൾ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ മന്ത്രിയോ MLA യോ ആരുമാകട്ടെ, പോലീസ് ഉദ്യോഗസ്ഥർ ഓർക്കുക, അവർക്ക് ചുറ്റും സംരക്ഷണം കൊടുക്കുക. എന്താ? പാർട്ടിക്കെതിരായി നീങ്ങുന്നവരുണ്ട്, ആശയ വ്യത്യാസമുള്ളവരുണ്ട്. മന്ത്രിയുടെ ശരീരത്തെ ഓർക്കുക, ഒരു കുപ്പിച്ചില്ലുകളോ അതുപോലെ കല്ലുകളോ കൊഴികളോ വീഴാതെ പോലീസ് ഉദ്യോഗസ്ഥൻ അകമ്പടി നിൽക്കുന്നത് പോലെ പ്രാർത്ഥിക്കുന്ന നിന്റെ ശത്രുവിനെ ആയുധം നിന്റെ ശരീരത്തിൽ പതിക്കാതെ, നിന്റെ ആയുസ്സിനെ തൊടാതെ ദൂതന്റെ സംരക്ഷണത്തിനകത്ത് ഭക്തനെ വിടുവിക്കുവാൻ ദൈവത്തിന്റെ കരം ചലിച്ചുവെങ്കിൽ ഇന്ന് പകൽ എത്ര പേർക്ക് ബോധ്യമുണ്ട്, എത്ര പേർക്ക് നല്ല ഉറപ്പുണ്ട്, ഇന്ന് പകലക്കാലം അവൻ ഇറങ്ങി വന്നാൽ ചില അത്ഭുതങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുവാൻ എന്റെ കർത്താവ് ശക്തനാണ്. വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, യഹൂദ ഗോത്രത്തിന് ബാലസിംഹമായിരിക്കുന്ന കർത്താവ് അവൻ ഇറങ്ങിയാൽ ഇര പിടിക്കാതെ മടങ്ങി പോകത്തില്ല. ദൂതനിറങ്ങിയ ചുമ്മാതെ പോകത്തില്ല. അവൻ വന്നിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ ചെയ്തു തീർത്തിട്ട് മാത്രമേ, ചില വഴികളൊക്കെ ഇന്ന് മകളൊക്കെ തുറന്നു വന്നിട്ട് മാത്രമേ എന്റെ ദൂതൻ ഇന്ന് മകളൊക്കെ മടങ്ങി പോകത്തുള്ളൂ. അതുകൊണ്ട് വിശ്വസിക്കുക, അവൻ ഇറങ്ങി വന്നാൽ ചില വിടുതൽ നിനക്ക് വേണ്ടി എന്റെ സ്വർഗം ചെയ്യുവാൻ എന്റെ കർത്താവ് ശക്തനാണ്. അതുകൊണ്ട് തിരിച്ചറിയുക, ദൈവം വിടുവിക്കും, ദൈവം സൗഖ്യമാക്കും. ദൈവത്തിന്റെ കരത്തിന് ഒന്നിനും കുറവ് വന്നിട്ടില്ല. ദൂതൻ ഇറങ്ങി വന്നപ്പോഴാ മറ്റുള്ളവർ മനസ്സിലാക്കിയത് ഇവനൊരു സാധാരണ മനുഷ്യനല്ല, ഇവന് വേണ്ടി ചലിക്കുന്ന ഒരു കരമുണ്ട്. അത് മണ്ണിലെ കരമല്ല, വിണ്ണിലെ കരമാ. ഇന്ന് പകൽ ഈ വിശുദ്ധ ആരാധന മണ്ണിലൊരു മനുഷ്യൻ നിനക്ക് വേണ്ടി ഒരു വാക്ക് പറയാൻ എഴുന്നേറ്റില്ലെങ്കിൽ, ഒരു വെച്ചൊരു വിരൽ പോലും മടക്കുവാനില്ലെങ്കിൽ, അത് കണ്ട് നീ ഭാരപ്പെടരുത്. ഇന്ന് പകലക്കാലം അവർ ചെയ്തതിനെക്കാട്ടി അപ്പുറമായി ഇന്ന് പകലക്കാലം നിനക്ക് പോലും ചിന്തിക്കുവാൻ കഴിയാത്തരുത്, നിനക്ക് പോലും ഇന്ന് ദർശിക്കുവാൻ കഴിയാത്തരുത് ഒരു പുതിയ ഇന്ന് പകലക്കാലം പദ്ധതികളുമായി ദൈവത്തിന് ചിലത് ചെയ്യുവാനുണ്ടെങ്കിൽ ഇന്ന് പകലക്കാലം എത്ര പേര് ദൈവ പ്രവർത്തിക്ക് വേണ്ടി കാത്തിരുന്ന് ദൈവത്തെ ആരാധിക്കുവാൻ തയ്യാറാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, ദൈവത്തിന്റെ പ്രവൃത്തി ഭയങ്കരമാണ്. അതുപോലെ ഏറ്റവും വലിയ സംഭവം ജോമിനിച്ചാന്റെ ഫാദർ, ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഞാൻ അച്ഛനെ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ പേഷ്യന്റ് എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ അച്ഛനെ കണ്ടാൽ അറിയില്ല. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കാം, പുറമെ കണ്ടാൽ പലതും അറിയില്ല, പക്ഷെ ആ ഓർക്ക രോഗിക്ക് നല്ലവണ്ണം അറിയാം. പുറമെ പറയുന്നവർ കുഴപ്പമുണ്ടെന്ന് പറയാം, പക്ഷേ അകത്ത് ഇരിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് രോഗിക്കറിയാം ഞാനൊരു ബലഹീനനാ. ഇന്ന് പകൽ നല്ല സാരി ചുറ്റി, നല്ല വസ്ത്രം ധരിച്ച്, നല്ല വാഹനത്തിൽ വന്നിറങ്ങുന്നത് ചുറ്റുപാട് പറഞ്ഞു എന്താ കുഴപ്പമാണ്. പക്ഷേ ഇന്ന് പകലക്കല അകത്ത് വേദനയോടെ ഭാരത്തോടെ ഉള്ളറിയുന്ന ഒരു കർത്താവ് ഇന്ന് പകലക്കാലം ഇവിടെ വന്നിട്ടുണ്ട്. അവൻ മുറിക്കുന്നവനല്ല, ഇന്ന് പകലക്കാല മുറിവുകളെ അവൻ ഇന്ന് പകലക്കാല ഉടക്കുന്ന ദൈവമാണ്. അവൻ ഇന്ന് പകലക്കാലം നമ്മളെ സൗഖ്യമാക്കുന്ന നല്ല കർത്താവാണ്. ദൈവത്തിന്റെ പ്രവൃത്തി ഭയങ്കരമാണ്. ഒരു ഭക്തനെ ചുറ്റും നിന്ന് വളഞ്ഞു നിന്ന് ആക്രമിക്കുക. നമുക്കറിയാം, ലാത്തി ചാർജ് നടക്കുമ്പോ പോലീസ് ഓർക്ക തങ്ങളുടെ കയ്യിലിരിക്കുന്ന ഓർക്ക മുളയുടെ കുറുപടി എടുത്ത് ഓർക്ക സമരക്കാർക്കട്ട് പെരുമാറുന്നത് വളഞ്ഞിട്ടടിക്കുന്നത് പോലെ ഒരു പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനെ, ഒരു വിശുദ്ധനെ, ഒരു ദൈവ പൈതലിനെ ചുറ്റും നിന്ന് ആക്രമിക്കുമ്പോൾ ഒന്ന് ഞാൻ പറയാ, അത് കണ്ട് രസിക്കുന്ന ഒരു ദൈവത്തെയല്ല ആരാധിക്കുന്നത്, അത് കണ്ട് സന്തോഷിക്കുന്ന ഒരു ദൈവത്തെയല്ല ആരാധിക്കുന്നത്. നിനക്ക് വേണ്ടി ഇന്ന് പകലക്കാല യുദ്ധം ചെയ്യുവാൻ തേജസ് വാരിച്ചുറ്റിയ കർത്താവ് ആകാശം ചാടിയിറങ്ങി വന്ന് നീ അനുഭവിക്കുന്ന വിഷയത്തിനകത്ത് ഇന്ന് പകലക്കാല യുദ്ധം ചെയ്യുവാൻ എന്റെ കർത്താവ് ഇറങ്ങി വരുമെങ്കിൽ ഇന്ന് വിശുദ്ധ ആരാധന എത്ര പേർ ഉറപ്പുണ്ട്? ഇന്ന് പകലക്കാലം ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. വിടുവിക്കുമെന്ന് പറഞ്ഞ ദൈവം വിടുവിച്ചിരിക്കും, ഉറപ്പാ. നൂറുകണക്കിന് ആൾക്കാർ ഈ ഭക്തന് നേരെ ചുറ്റും നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ ഒരുവനെ വിടുവിക്കുവാൻ വേണ്ടി ദൈവം ഇറങ്ങി വന്നു.
ഓർക്കുക, ഒരുവനെ വിടുവിക്കുവാൻ വേണ്ടി ദൈവം ഇറങ്ങി വന്നു. നമുക്കറിയാം, പ്രളയം നടക്കുന്ന സമയത്തേക്ക് ഓർക്കുക, സർക്കാർ കോടിക്കണക്കിനാണ് പണം മുടക്കിയത്. സർക്കാരിന്റെ ഉത്തരവാദിത്തമാ, ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമാ, സർക്കാരിന്റെ ഉത്തരവാദിത്തമാ. ഇന്ത്യൻ പൗരനെ ഓർക്കുക, ജീവനും സ്വത്തിനും സർക്കാർ സംരക്ഷണം കൊടുക്കേണ്ട ഒരു ജനപ്രതിനിധിക്ക് ഇത്രയും ഉത്തരവാദിത്തമാണെങ്കിൽ, കാൽവറി ക്രൂശിലെ രക്തത്താൽ നിന്നെ വീണ്ടെടുക്കപ്പെട്ട, നിന്നെ മണ്ണിലെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവിക രാജ്യത്തിന് വേണ്ടി മണ്ണിലാക്കിയ, നിന്നെ തകർത്തുകളഞ്ഞ ദേശശക്തികൾ അടുത്ത എന്റെ കർത്താവ് നോക്കിയിരിക്കത്തില്ല. ഒരുവന് വേണ്ടി ഇന്ന് പകലക്കാണ് ആയിരക്കണക്കിന് ദൂതനെ വിട്ട് വിടുവിക്കുക ദൈവത്തിന് കഴിയുമെങ്കിൽ ഇന്ന് പകൽ തിരിച്ചറിയുക. ഇന്ന് പകലക്കാല ദൈവത്തിന്റെ കണ്ണിൽ ഇന്ന് പകലക്കാലോ ഞാൻ നിങ്ങളുടെ ശ്രേഷ്ഠതയുള്ളവരാണ്. അതുകൊണ്ട് ഇന്ന് പകൽ തിരിച്ചറിയുക, ദൈവം വിടുവിക്കും. ആരും വിടുവിച്ചില്ലായിരിക്കാം, മനുഷ്യനൊന്നും ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ടില്ലായിരിക്കാം, പക്ഷേ ദൈവം വിടുവിക്കും പറഞ്ഞാൽ ദൈവം വിടുവിക്കും. വായിക്കേണ്ട ദാനിയേലിനെ കുറിച്ച് പറഞ്ഞ നമുക്കറിയാം, സിംഹത്തിന്റെ ഗുഹയിലേക്ക് അവനെ വലിച്ചെറിയുമ്പോൾ പിറ്റേ ദിവസം ദാനിയേലിന്റെ മുമ്പിൽ വന്ന് രാജാവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ദാനിയേലേ വിളിക്കുക, ദുഃഖസ്വരത്തോടെ വിളിക്കുക. ദാനിയേൽ എഴുന്നേറ്റ് ശാപമല്ല പറഞ്ഞത്, മനുഷ്യ നിങ്ങൾ കാരണം കൊണ്ട് ഞാൻ സിംഹത്തിന്റെ ഗുഹയിലേക്ക് വലിച്ചെറിഞ്ഞു. നിങ്ങളുടെ കൊച്ചുമക്കളെ ഭാവി അനുഗ്രഹിക്കത്തില്ല, വീട്ടിൽ നിന്ന് ശാപം മാറത്തില്ലെന്നല്ല പറഞ്ഞ് ദാനിയേൽ എഴുന്നേറ്റ് പറയുക, രാജാവേ ദീർഘായുസ്സൊരിക്കട്ടെ, നീ ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു വിടുതൽ എന്റെ ജീവിതത്തിൽ സംഭവിക്കത്തില്ലായിരുന്നു. നീ ഇങ്ങനെ എന്റെ ജീവിതത്തിൽ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു സന്തോഷം എന്റെ ജീവിതത്തിൽ സംഭവിക്കത്തില്ലായിരുന്നു. വന്ന തിന്മയെ വലുതായി കാണാതെ ദൈവം ചെയ്യുന്ന മഹത്വത്തെ ഇന്ന് പകലക്കലമകത്ത് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവം ചെയ്യാൻ പോകുന്ന അത്ഭുതങ്ങള് ഇന്ന് പകലക്കല പുതിയ കണ്ണുകൾ തുറന്നു കൊണ്ടുകൊണ്ട് ഇന്ന് പകലക്കാല ആത്മമണ്ഡലത്തിൽ ആരാധിച്ചു ദൈവം തയ്യാറായ ഇന്ന് പകലക്കാലം ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്തതുമാകുന്ന ദൈവിക പദ്ധതികൾ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് പരിശുദ്ധ വചനത്തിലൂടെ ഇന്ന് പകലക്കാലം ദൂത് വിളിച്ചു പറയുകയാണ്. ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ചലനവൈകരമാ. ദാനിയേലിനെ ഓർക്കുക, സിംഹം കടക്കുന്ന ഗുഹയിലൂടെ അവനെ വലിച്ചിടച്ചു കൊണ്ടുപോയി തിരിച്ചു വരാതിരിക്കുവാൻ ഓർക്കുക. ആ ഗുഹയുടെ ദ്വാരത്തിലേക്ക് ഒരു കല്ല് ഉരുട്ടി വെച്ചു. പക്ഷേ ഞാൻ എന്ന് പറയും, വലിച്ചെറിഞ്ഞവനാണ് അല്ല ദൈവം പ്രതികാരം ചെയ്തത്, വലിച്ചെറിഞ്ഞവന്റെ വായല്ല ദൈവം അടച്ചത്. ഓർക്കുക, ഏതു ശത്രുവിനെയാണ് നീ ക്രിയേറ്റ് ചെയ്തത്, അവന്റെ വായെ ദൈവം ദൂതനെ കൊണ്ടടപ്പിച്ചു. ഇന്ന് പകൽ എത്ര പേർക്ക് ബോധ്യമുണ്ട്, എത്ര പേർക്ക് ഇന്ന് പകലക്കാല നല്ല ഉറപ്പുണ്ട്, നിനക്ക് നേരെ ഇന്ന് പകരം ഏതു ശത്രുവിനെയാണോ എഴുന്നേൽപ്പിച്ചത്, ഏതു വ്യക്തിയാണോ നിനക്ക് നേരെ നാവ് തുറന്നത്, ഇന്ന് പകലക്കാലോ അവന്റെ വായ അടയ്ക്കുവാൻ ഇന്ന് പകലക്കാലോ ദൂതനെ വിട്ട് ഇന്ന് പകലക്കാലോ സിംഹത്തിന് വായ അടച്ചുവെങ്കിൽ പ്രാർത്ഥിക്കുന്നവനെ യാതൊരത്തെ ദൈവം തുറന്നുവെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്കേ, നിനക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങളെ ചെയ്യുവാൻ എന്റെ കർത്താവ് ശക്തനാണ്. അതുകൊണ്ട് ഇന്ന് പകൽ കാലം ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. പ്രഭാഷണം നടത്തുവാൻ സമയം നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, കാറുള്ളവരും 4 വീലുള്ളവരും വളരെ പതുക്കെ വണ്ടി കൊണ്ടുപോകണം. ഒറ്റ കാര്യമുള്ളൂ, ദൈവദാസൻ എന്ന നിലയ്ക്ക് ഞാൻ പറയാം, നമുക്ക് എന്ത് വലിയ സംഭവിച്ചിട്ട് നമ്മൾ പിന്നെ താടിക്ക് കൈ കൊടുത്തിരുന്ന കാര്യമില്ല. ഹെൽമെറ്റ് ഇടാതെ പോലീസ് പിടിച്ച് പെറ്റി അടിച്ചിട്ട് അയ്യോ ഹെൽമെറ്റ് എടുത്തില്ല എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. എന്ന് പറയുന്ന പോലെ ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യം പറയാം, ഓർക്ക തട്ടോ മുട്ടോ ഒരച്ചിലോ ഒന്നും സംഭവിക്കരുത്. നമ്മുടെ നാട്ടിൽ ചൊല്ലുണ്ട്, ഏച്ചു കെട്ടിയാൽ മുടച്ചിരിക്കും. അതുകൊണ്ട് ഓർക്കുക, ദൈവം തരുന്ന വാഹനത്തിൽ പ്രാർത്ഥിക്കുക, കരയുക, കർത്താവേ ഈ യാത്ര സന്തോഷകരമായി മാറണം, അനർത്ഥം വ്യസനത്തിന് കാരണമായി മാറാതെ ഈ ദിവസങ്ങളിൽ സ്വർഗ്ഗം നമ്മളെ പരിപാലിക്കുവാൻ കർത്താവ് കൃപ നൽകട്ടെ. നമുക്കെല്ലാം എഴുന്നേറ്റ് നിന്നുകൊണ്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന നന്മകൾ അർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ പ്രത്യാശയോടെ ആനന്ദത്തോടെ ഇന്ന് പകൽക്കാല ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധിച്ച് ദൈവം തന്ന നന്മകൾ അർപ്പിച്ച് പുരുഷന്മാർ തമ്മിൽ തമ്മിലും സ്ത്രീകൾ തമ്മിൽ തമ്മിലും വിശുദ്ധ ചുമ്മനം കൊടുത്തുകൊണ്ട് ദൈവസ്തുതി ആരാധിച്ച് നമുക്ക് മഹത്വപ്പെടുത്താമല്ലോ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മുടെ സമയങ്ങളെ വേർതിരിക്കാം. യഹോവയുടെ ദൂതൻ തന്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയമറിയെ അവൻ വിടുവിക്കും. ഇന്ന് പകൽ അവിശ്വസിക്കേണ്ട, ഇന്ന് പകൽ സംശയങ്ങൾ നമുക്ക് വേണ്ട. വിടുവിക്കുമെന്ന് പറഞ്ഞാൽ അവൻ വിടുവിച്ചിരിക്കും. അവൻ ഇറങ്ങി വരാമെന്ന് പറഞ്ഞാൽ അവൻ ഇറങ്ങി വന്നിരിക്കും. അവൻ തുറക്കാമെന്ന് പറഞ്ഞാൽ അവൻ തുറന്നിരിക്കും. അതുകൊണ്ട് ഇന്ന് പകൽക്കാല പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളെ സ്വർഗ്ഗം അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും നന്മകൾ അർപ്പിക്കുവാൻ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഇരട്ടി പ്രതിഫലം ദൈവം അവർക്ക് നൽകുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ അടുത്ത ദിവസങ്ങൾക്ക് നമ്മൾ ജോലി സ്ഥലങ്ങൾ, പല ഇടങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുന്നവരാണ്. ഒരു ദോഷമോ തട്ടാതെ വണ്ണം മറയ്ക്കുന്ന ദൈവത്തിന്റെ കരത്തിന് കീഴിൽ സ്വർഗ്ഗം നമ്മളെ മറയ്ക്കുവാൻ, നമ്മളെ എല്ലാം ആശീർവദിക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വേണ്ടി പ്രാർത്ഥിക്കാം. രോഗക്കിടക്കുകളെ ദൈവം മാറ്റി എല്ലാ മനുഷ്യരും അവസാനമായി ഒരിക്കൽ കൂടെ പാടാം. സകല ബുദ്ധി